ചേട്ടാ ഇനി ഞാൻ എന്താ പറയണ്ടേ, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഞാൻ എന്നൊരു പേഴ്സണെ ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും നിങ്ങൾ എല്ലാരും വോട്ട് ചെയ്തിട്ടുണ്ടാവുക. അതിന് പകരമായിട്ട് ഞാൻ എന്താ തരണ്ടെന്ന് എനിക്കറിയില്ല. ഒരുപാട് ഒരുപാട് സ്നേഹം. നിങ്ങൾ വോട്ടിലൂടെ മാത്രമല്ല, ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ബ്ലെസ്സിങ്ങോടും കൂടിയിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷം. ഇനിയും മുന്നോട്ടുള്ള എന്റെ യാത്രയ്ക്ക് ഈ ഒരു സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് അറിഞ്ഞുകൂടെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണോ എന്ന്. താങ്ക് യു. നിങ്ങളുടെ സെറീനെ കുറിച്ച് മാത്രമേ ചോദിക്കാനുള്ളോ? ചോദിച്ചോളൂ. എന്താണ് യഥാർത്ഥത്തിൽ ഫ്രണ്ട്ഷിപ്പ്? രണ്ടുപേർ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തുകൊണ്ട് പുള്ളപ്പ് ചെയ്തുകൊണ്ട് ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് മീൻ ചെയ്യുന്നത്. ആ ഒരു ബേസിസിൽ സ്റ്റാർട്ടിംഗ് ഒക്കെ അതുപോലെ തന്നെ ആയിരുന്നു. പക്ഷെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അത്രയും നാൾ ചെയ്തതുപോലെ തന്നെ ഞാൻ അവളുടെ നെഗറ്റീവ്സ് പറയും, അവൾ എൻ്റെ നെഗറ്റീവ്സ് പറയും ചെയ്തുകൊണ്ടിരുന്ന അതേപോലെ പെട്ടെന്ന് ഒരു ദിവസം അവൾക്ക് തോന്നി ഞാൻ എന്തോ പ്രേക്ഷകരിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പോലെ. എന്നാൽ അതിന് കുറച്ച് ദിവസം മുന്നേ വരെ അവൾ എനിക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്, അല്ലെങ്കിൽ എന്നിലുള്ള നെഗറ്റീവ്സ് പറയാറുണ്ട്. പക്ഷെ ഞാനത് നല്ല സെൻസിലെടുത്ത് എൻ്റെ നന്മയ്ക്കായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് പോലെ എടുത്തിട്ടാണ് ഞാനത് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എവിടേക്കോ എന്തൊക്കെയോ പാളിച്ചകൾ പറ്റിയെന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്കറിയില്ല, പോയിട്ട് എനിക്ക് ഇനി എപ്പിസോഡ്സ് കാണണം. ഇൻഷാല്ലാ ഉറപ്പായിട്ടും. കാരണം ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച എനിക്ക് എല്ലായിടത്ത് പോയാലും നല്ല ഫ്രണ്ട്സിനെ കിട്ടാറുണ്ട്. അതെനിക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടും തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എനിക്ക് അവിടെ കിട്ടിയ രണ്ട് സൗഹൃദങ്ങളും നല്ല സൗഹൃദങ്ങൾ തന്നെയാണ്. അഞ്ജൂസ് എനിക്കറിയാം, എന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. അപ്പോൾ സെറീനയുടെ കാര്യത്തിലാണ് ഇപ്പോഴും ചട്ടിയും കലാവുമ്പോൾ തട്ടിമുട്ടിയൊക്കെ ഇരിക്കുമല്ലോ. അതുപോലെ ചെറിയ ചില ക്ലാഷസ് ഉണ്ട്. ഇനി പോട്ടെ, കുറച്ച് എപ്പിസോഡ്സ് കാണണം. എന്താണ് ജനങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ എന്താ കാരണമെന്ന് എനിക്കും കൂടെ അറിയണം. എന്നിട്ട് ഞങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞപ്പോലെ ഞാൻ ഈ ബിഗ് പ്രിയദർശൻ സാറോ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ? ഫാസിൽ സാറിന്റെ ഓഡിയോ ആയിരുന്നു പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസിൽ കിട്ടിയ അച്ചീവ്മെന്റ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വരുന്നത് ഫാസിൽ സാറിൻ്റെ ആ ഒരു ഓഡിയോ ക്ലിപ്പ് തന്നെയായിരിക്കും. ഉറപ്പായിട്ടും ഞാൻ എന്ന കലാകാരിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. അതിന് വഴിയൊരുക്കി ഏഷ്യനെറ്റിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ ബിഗ് ബോസിലോട്ട് കയറുന്ന സമയത്ത് എന്നോട് ഏഷ്യനെറ്റ് എന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സ്ട്രാറ്റജി ഒക്കെ വെച്ചിട്ടാണോ അല്ലെങ്കിൽ പ്ലാനിംഗ് ഒക്കെ വെച്ചിട്ടാണോ അകത്തോട്ട് കയറുന്നതെന്ന്. അല്ല, ഗോ വിത്ത് ദ ഫ്ലോ, ബി ഒറിജിനൽ എന്നുള്ളൊരു കൺസെപ്റ്റ് ഞാൻ മനസ്സിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിന്നു. എനിക്ക് ലാസ്റ്റ് ടോപ്പ് റണ്ണറപ്പ്, ഫസ്റ്റ് റണ്ണറപ്പ് എന്നുള്ളൊരു ടൈറ്റിൽ കിട്ടി. അതൊരിക്കലും എന്നെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. അങ്ങേയറ്റം ഞാൻ ആ ഒരു ടൈറ്റിലിനെ ബഹുമാനിക്കുന്നു. വോട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി. ഫൈനൽ മൊമെന്റിൽ ലാലേട്ടൻ കൈ പിടിച്ചു വന്നപ്പോൾ ലാലേട്ടൻ രണ്ടാളുടെയും കൈ മാറി മാറി ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു. സ്റ്റേജിലോട്ട് പോകുന്ന വഴി തന്നെ പ്രിപ്പയർഡ് ആയിരുന്നു. ഒന്നുകിൽ ഫസ്റ്റ് റണ്ണറപ്പ് അല്ലെങ്കിൽ വിന്നർ, ഇതിൽ ഏത് കിട്ടിയാലും ഭയങ്കര ഭാഗ്യമാണ്. അവസാനം വരെ 100 ദിവസം വരെ നിൽക്കുക എന്നുള്ളത് ഒട്ടും ചെറിയ കാര്യമല്ല. ഓരോ ദിവസവും മാത്രമല്ല, ഞാനെന്ന വ്യക്തി ഒരുപാട് എവിക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എവിക്ഷനിൽ നിന്ന ഞാനും ജുനൈസും ആണ്. അപ്പൊ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഓഡിയൻസ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ അർത്ഥമാണ് ആ 100-ാമത്തെ ദിവസം ലാസ്റ്റ് മൊമെന്റിൽ ഞാൻ ലാൽ സാറെ കൈ പിടിച്ചിട്ട് സ്റ്റേജിലോട്ട് പോയത്. സോ അതിൽ സന്തോഷം എന്നല്ലാതെ അതിലുപരി ഞാൻ എന്താ പറയണ്ടേ. എന്തോ തുടക്കത്തിൽ അതിന് കോൺഫിഡൻസ് ആയിട്ടല്ല എനിക്ക് തോന്നിയത്, ഓവർ കോൺഫിഡൻസ് ആയിട്ടാണ് തോന്നിയത്. കാരണം ഗെയിം ഏത് വഴിത്തിരിവിലൂടെ, പക്ഷെ പുള്ളി അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിയെ ഭയങ്കരമായിട്ട് വിശ്വാസം ഉണ്ടാവും, ഏത് പ്രതിസന്ധികളെയും നേരിടാനായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ പറഞ്ഞതൊന്നും വേസ്റ്റ് ആയില്ല, പുള്ളി തന്നെ ടൈറ്റിൽ വിന്നറായി. അതിനർത്ഥം അദ്ദേഹം അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അത് ഓഡിയൻസിലോട്ട് എത്തിയിട്ടുണ്ട്, ഓഡിയൻസ് അത് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ, സീസൺ 5 ടൈറ്റിൽ വിന്നർ ആയിട്ട് അഖിലേട്ടനെ വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാം നല്ലതായിട്ട് ഭവിക്കട്ടെ. നമ്മുടെ സീസൺ 5 എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ലൈഫ് നല്ല രീതിയിൽ മികച്ചതാവട്ടെ. എല്ലാവരും നന്നായി കണ്ടു എന്ന് വെച്ചാൽ നമുക്ക് പറയാലോ, അവരെന്റെ കൂടെ സീസൺ 5 ഉണ്ടായിരുന്നതാന്ന്. അതിൽ അഭിമാനിക്കാം.
Real.